ദേവേന്ദ്രസ്തുതി. സംക്രനന്ദനൻ തഥാ രാമനെ നിർജ്ജര സംഘേന സാർദ്ധം വണങ്ങി സ്തുതിച്ചിതു. രാമചന്ദ്ര പ്രഭോ പാഹി മാം പാഹി മാം, രാമഭദ്ര പ്രഭോ പാഹി മാം പാഹി മാം. ഞങ്ങളെ രക്ഷിപ്പതിന്നു മറ്റാരുള്ളതിങ്ങനെ, കാരുണ്യ പീയൂഷവാരിധേ. നിന്തിരുനാമാമൃതം ജപിച്ചിടുവാൻ സന്തതം തോന്നേനമെൻ പോറ്റി മാനസേ. നിൻ ചരിതാമൃതം ചൊല്ലുവാനും എപ്പോഴും വെഞ്ചെവി കൊണ്ടു കേൾപ്പാനും അനുദിനം യോഗം വരുവാൻ അനുഗ്രഹിച്ചിടണം. യോഗമൂർത്തേ ജനകാത്മജ വല്ലഭ ശ്രീ മഹാദേവനും നിന്തിരുനാമങ്ങൾ രാമ രാമേതി ജപിക്കുന്നിതന്നോഹം. തൊൽപാദ തീർത്ഥം ശിരസി വഹിക്കുന്നി എപ്പോഴും ആത്മശുദ്ധിക്കുമാ വല്ലഭൻ. ഏവം പലതരം ചൊല്ലി സ്തുതിച്ചോരു ദേവേന്ദ്രനോടരുൾ ചെയ്തിതു രാഘവൻ. മൃത്യു ഭവിച്ച കവികുലവീരരെ അത്തൽ കളഞ്ഞു ജീവിപ്പിക്കയും വേണം. പക്വഫലങ്ങൾ കവികൾ ഭക്ഷിക്കുമ്പോഴൊക്കെ മധുരമാക്കി ചമച്ചിടുക. വാനരന്മാർക്കു കുടിപ്പാൻ നദികളും തേനായൊരുക്കേണമെന്നു കേട്ടിന്ദ്രനും. എല്ലാം അരുൾ ചെയ്ത വണ്ണം വരികെന്നു കല്യാണം ഉൾക്കൊണ്ടനുഗ്രഹിച്ചിടിനാൾ. നന്നായി ഉറങ്ങി ഉണർന്നവരെ പോലെ മന്നവൻ തന്നെ തൊഴുതാരവർകളും. ചന്ദ്രചൂടൻ പരമേശ്വരനും രാമ ചന്ദ്രനെ നോക്കിയരുൾ ചെയ്തി തന്നേരം. നിന്നുടെ താതൻ ദശരഥൻ വന്നിതാ, നിന്നു വിമാനമർന്നു നിന്നെ കാണാൻ ചെന്നു വണങ്ങുവൻ നൻപോടു കേട്ടതാ. മന്നവൻ സംഭ്രമം പൂണ്ടു വണങ്ങിനാൻ. വൈദേഹി താനും സുമിത്രാതനേനും ആദരവോടു വന്ദിച്ചു ജനകനെ. ഗാഠം പുണർന്നു നെറുകയിൽ ചുംബിച്ചു ഗൂഢനായൊരു പരമപുരുഷനെ. സൗമിത്രി തന്നെയും മൈഥിലി തന്നെയും പ്രേമപൂർണം പുണർന്നാനന്ദമഗ്നനായി ചിന്മയനോടു പറഞ്ഞു ദശരഥൻ, എൻ മകനായി പിറന്ന ഭവാനെ ഞാൻ നിർമ്മല മൂർത്തേ ധരിച്ചതിന്നാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു. നിന്മഹാമായ മോഹിപ്പിക്ക എന്നെയും കൽമശനാശന കാരുണ്യവാരിതേ. തദവാക്യം കേട്ടു രാമചന്ദ്രൻ തഥാ മോദേന പോവാൻ അനുവദിച്ചിടിനാൾ. ഇന്ദ്രാദിദേവകളോടു ദശരഥൻ ചെന്നമരാവതി പൂക്കൂമരുവിനാൽ. സത്യസന്ധൻ തന്നെ വന്ദിച്ചനുജ്ഞയ സത്യലോകം ചെന്നു പൂക്കൂ വിരിഞ്ചനും. കാത്യായനീ ദേവിയോടും മഹേശ്വരൻ പ്രീത്യ വൃഷാരുടനായിരുന്നല്ലിനാൾ. ശ്രീരാമചന്ദ്ര നിയോഗേന പോയിതു നാരദാദി മഹാമുനി വൃന്ദവും. പുഷ്കര നേത്രനെ വാഴ്ത്തി നിരാകുലം പുഷ്കരചാരികളും നടന്നിടിനാർ. അയോധ്യയിലേക്കുള്ള യാത്ര. മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചിതു. പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാ ദാസനാമെന്നെ കുറിച്ചു വാത്സല്യമുണ്ടേതാനുമെങ്കിലത്രൈവ സന്തുഷ്ടനായി മംഗല ദേവതയാകിയ സീതയ മംഗല സ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വിരുന്നും കഴിഞ്ഞിങ്ങു നാളെയങ്ങോട്ടെഴുന്നള്ളിടുകയുമാം എന്നു വിഭീഷണൻ ചെന്നതു കേട്ടുടൻ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭരതനയോധ്യയിലാദിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാനവൻ തന്നോടു കൂടി ഒഴിഞ്ഞലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ. ചെന്നൊരു രാജ്യം വാഴുന്നുള്ളതും നാനാശനാദികൾ ആചരിക്കുന്നതും നൂനമവനോടു കൂടിയേയാവിതു.
എന്നു 14 സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു ചെന്നീല ഞാൻ അന്നു തന്നെയെന്നാൽ അവൻ വഗ്നിയിൽ ചാടി മരിക്കുമേ പിറ്റേന്നാൾ എന്നതു കൊണ്ടുഴറുന്നിതു ഞാനിക വന്നു സമയവുമേറ്റമടുത്തങ്ങു ചെന്നുകൊള്ളുവാൻ പണിയുണ്ടതിൻ മുന്നമേ നിന്നിൽ വാത്സല്യമില്ലായകയുമല്ലമേ സൽക്കരിച്ചിടു നീ സത്വരമെന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം പ്രീതി അവർക്കു വന്നാൽ എനിക്കും വരും പ്രീതി അതിലൊരു ചഞ്ചലമില്ലകൾ എന്നെ കനിവോടു പൂജിച്ചതിൻ ഫലം വന്നുകൂടും കവിവീരരെ പൂജിച്ചാൽ പാനാശന സ്വർണ്ണ രത്നാംബരങ്ങളാൽ വാനരന്മാർ കലംഭാവം വരും വണ്ണം പൂജയും ചെയ്തു കവികളുമായി ചെന്നു രാജീവനേത്രനെ കൂപ്പി വിഭീഷൺ ക്ഷിപ്രമയോധ്യക്കെഴുന്നള്ളുവാനിക പുഷ്പകമായ വിമാനവുമുണ്ടല്ലോ രാത്രിഞ്ചരാധിപ നിത്യമുണർത്തിച്ച വാർത്ത കേട്ടാസ്തയോടും പുരുഷോത്തമൻ കാലത്തു നീ വരുത്തിയിടുകെന്നാനത പൗലസ്ത്യയാനവും വന്നു വന്ദിച്ചിതു ജാനകിയോടും അനുജനോടും ചെന്നു മാനവവീരൻ വിമാനവുമേറിനാൾ അർക്കാത്മജാതി കവിവരന്മാരോടും നച്ചഞ്ചരാധിപനോടും രഘൂത്തമൻ മന്ദസ്മിതം പൂണ്ടരുൾ ചെയ്തിതാതരാൾ വന്ദേതരം ഞാൻ അയോധ്യയ്ക്കു പോകുന്നു മിത്രകാര്യം കൃതമായതു നിങ്ങളാൽ ശത്രുഭയമിനി നിങ്ങൾക്കകപ്പെടാ മർക്കട രാജ സുഗ്രീവ മഹാപദേ കിഷ്കിന്ധയിൽ ചെന്നു വാഴുക നീ സൗഖ്യമായി ആശരാധീശ വിഭീഷണാലങ്കയിലാശു പോയി വാഴുക നീയും ബന്ധുവർഗവും കാകുസ്ഥനിദ്ധമരുൾ ചെയ്ത നേരത്തു വേഗത്തിൽ വന്ദിച്ചവർകളും ചൊല്ലിനാർ ഞങ്ങളും കൂടെ വിട കൊണ്ട അയോധ്യയിൽ അങ്ങു കൗസല്യാദികളെയും വന്ദിച്ചു മംഗളമമ്മാർ അഭിഷേകവും കണ്ടു ഞങ്ങൾക്കുള്ളിവിടെ വാണിടുവാൻ ഉണ്ടാകവേണം തിരുമനസ്സെങ്കിലോ ഉണ്ടത് ഞങ്ങൾക്കു തീരും ജഗൽ പ്രഭോ അങ്ങനെ തന്നെ നമുക്കും അഭിമതം നിങ്ങൾക്കും അങ്ങനെ തോന്നിയതത്ഭുതം എങ്കിലേ വന്നു വിമാനമേറിയിടുവിൻ സങ്കടമെന്നിയേ മിത്രവിയോഗജം സേനയാ സാർത്ഥം നിശാചരരാജനും വാനരന്മാരും വിമാനമേറിയിടിനാൾ സംസാരനാശനാനുജ്ഞയ പുഷ്പകം ഹംസ സമാനം സമുൽപതിച്ചു തഥാ നക്സഞ്ചരേന്ദ്ര സുഗ്രീവാനുജ പ്രിയ രാമനെ കൊണ്ടു വിമാനവും എത്രയും ശോഭിച്ചതമ്പരാന്തേ തഥാ മിത്രബിംബം കണക്കെ ധനദാസനം ഉത്സംഗസീമിനി വിന്യസ്യ സീതാം ഭക്തവത്സലൻ നാലു ദിക്കിലും പുനരാലോക്യ വത്സേ ജനകാത്മജേ ശൃണുവല്ലഭേ സൽസവിതേ സരസ്യൂരുഹലോചനെ പശ്ചിത്രകൂടാജലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം യുദ്ധാങ്കണം കാൺകതിലങ്ങു ശോണിത കർത്തമാംസാസ്തി പൂർണം ഭയങ്കരം തത്രൈവ വാനര രാക്ഷസന്മാർ തമ്മിൽ എത്രയും ഘോരമായുണ്ടായി സങ്കരം തത്രൈവ രാവണൻ വീണു മരിച്ചു നസ്ത്രമേറ്റുത്തമേ നിന്നുടെ കാരണം കുംഭകർണൻ മകരാശനുമെന്നുടെ അമ്പുകൊണ്ടത്ര മരിച്ചിതു വല്ലഭേ മിത്രാരിജിത്തു മതികായകനും പുനരത്ര സൗമിത്രീ തന്നസ്ത്രമേറ്റുത്തമേ വീണു മരിച്ചിതു പിന്നെയും മറ്റുള്ള കൗപാളകന്മാരെ കവികൾ കൊന്നിടിനാൽ സേതു ബന്ധിച്ചതും കാണടോ സാഗരെ ഹേതു ബന്ധിച്ചതിന്നു നീയല്ലയോ സേതു ബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതക നാശം ത്രൈലോക്യ പൂജിതം കണ്ടാലുമുണ്ടാം ദുരിത വിനാശനം കണ്ടാലുമങ്ങതിന്നത്ര രാമേശ്വരം എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങൂ നീ അത്ര തന്നെ ശരണമായി പ്രാപിച്ച ഉത്തമനായ വിഭീഷണൻ വല്ലഭേ പുഷ്കര നേത്രേ പുരോഭൂവി കാണടോ കിഷ്കിന്ധയാകും കവീന്ദ്ര പുരിമിമാം
ശ്രുത്വാ മനോഹരം കർത്തൃവാക്യം മുത കൃത്യസുതയു അപേക്ഷിച്ചതന്നേരം താരാതിയായുള്ള വാനര സുന്ദരിമാരെയും കൊണ്ടങ്ങു കൊണ്ടുപോയിടണം. കൗതുകമയോധ്യ പുരിവാസിനാം ചേതസി പാരമുണ്ടായി വരും നിർണയം. വാനരവീരരു ഒട്ടുനാളുണ്ടല്ലോ മാനിനിമാരെ പിരിഞ്ഞിരുന്നിടുന്നു. ഭർത്തൃവിയോഗജ ദുഃഖമിന്നോളമിത്രിലോകത്തിങ്കലാരറിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇവരുടെ വല്ലഭമാരെയും മിന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോയിടണം. രാഘവൻ ത്രൈലോക്യ നായകൻ തന്നിലു ഉള്ളാകുതം അപ്പോൾ അറിഞ്ഞു വിമാനവും. ശോണീതലം നോക്കി മന്ദം മന്ദം തഥാ താണതു കണ്ടരുൾ ചെയ്തു രഘുത്തമൻ. വാനര വീരരെ നിങ്ങൾ നിജ നിജ മാനിനിമാരെ വരുത്തുവിനേവരും. മർക്കട വീരരതു കേട്ടുമോദേന കിഷ്കിന്ദ പൂക്കു നിജാംഗനമാരെയും പോകുന്നു ചൊല്ലി വിമാനം കരേറ്റിനാർ. ശാഖാമൃഗാധിപന്മാരും കരേറിനാൾ. താരാർമകളായ ജാനകി ദേവിയും താരാരുമാദികളോടു മോദാന്വിതം ആലോകനാലാപ മന്ദഹാസാദി ഗാഢാലിംഗന ഭ്രൂചലനാദികൾ കൊണ്ടും സംഭാവനം ചെയ്തവരുമായി വേഗേന സംപ്രതി പൂണ്ടു തിരിച്ചു വിമാനവും. വിശ്വൈക നായകൻ ജാനകിയോടരുളി ചെയ്തിതു പരമാനന്ദ സംയുതം. പശ്യ മനോഹരേ ദേവി വിചിത്രമാ ദൃശ്യമുഖാചലമുത്തംഗമെത്രയും തത്രൈവ വൃത്രാരി പുത്രനെ കൊന്നതും മുക്താംഗി പഞ്ചവടി നാമിരുന്നേടം. വന്ദിച്ചു കൊള്ളുക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്ദീവരാക്ഷി സുദേഷ്ണാശ്രമത്തെയും. ചിത്രകൂടാചലം പണ്ടു നാം വാണേട മത്തൈവ കണ്ടു ഭരതനെ നാമെടു. ഭദ്രേ മുതാ ഭരദ്വജാശ്രമം കാൺക ശുദ്ധീകരം യമുനാ തടശോഭിതം. ഗംഗാ നദി അതിനങ്ങേതതിനങ്ങു ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടെടോ. പിന്നെ സരയൂ നദി അതിനങ്ങേതു ധന്യമാമയോധ്യ നഗരം മനോഹരം. ഇത്തമരു ചെയ്ത നേരം രാഘവൻ ചിത്തമറിഞ്ഞാശു താണു വിമാനവും. വന്ദിച്ചിതു ഭരദ്വജ മുനീന്ദ്രനെ വന്ദിച്ചനുഗ്രഹം ചെയ്തു മുനീന്ദ്രനും. രാമനും ചോദിച്ചതപ്പോൾ അയോധ്യയി രാമയമേതു മുന്നില്ലയല്ലീ മുനെ. മാതൃജനത്തിനും സൗഖ്യമല്ലേ മമ സോദരന്മാർക്കും ആചാര്യജനത്തിനും. താപസ ശ്രേഷ്ഠനരുൾ ചെയ്തിതന്നേരം താപം ഒരുവർക്കുമില്ല അയോധ്യാപുരെ. നിത്യം ഭരത ശത്രുഘ്ന കുമാരന്മാർ ശുദ്ധമാകും ഫലമൂലവും ഭക്ഷിച്ചു ഭക്ത്യാജടാവർക്കലാദിയും പൂണ്ടു. സത്യസ്വരൂപനാം നിന്നെയും പാർത്തു പാർത്താഹന്ത സിംഹാസനെ പാറൂകം വച്ചു. മോഹം ത്യജിച്ചു പുഷ്പാഞ്ജലിയും ചെയ്തു കർമ്മങ്ങളെല്ലാം അതിങ്ക സമർപ്പിച്ചു. സമ്മതന്മാരായിരിക്കുന്നിതെപ്പോഴും ത്വൽപ്രസാദത്താൽ അറിഞ്ഞിരിക്കുന്നിതു ചിൽപുരുഷ പ്രഭോ വൃത്താന്തമൊക്കെ ഞാൻ. സീതാഹരണവും സുഗ്രീവ സഖ്യവും യാതുദാനന്മാരെയൊക്കെ വധിച്ചതും യുദ്ധപ്രകാരവും മാരുതി തന്നെ യുദ്ധപരാക്രമം കണ്ടിതൊക്കവേ. ആദിമധ്യാന്തമില്ലാത്ത പരബ്രഹ്മ മേതും തിരിക്കരുതാതൊരു വസ്തുനി. സാക്ഷാൽ മഹാവിഷ്ണു നാരായണനായ മോശപ്രദൻ നിൻ തിരുവടി നിർണയം. ലക്ഷ്മി ഭഗവതി സീതയാകുന്നതും ലക്ഷ്മണനായ ധനന്തൻ ജഗൽ പ്രഭോ. ഇന്നു നീ ശുദ്ധമാക്കേണം മമാശ്രമം ചെന്നയോധ്യാപുരം പൂക്കീടടുത്ത നാൾ. കർണാമൃതമാ മുനി വാക്കു കേട്ടുപോയി ശാലാമകം പൂക്കിതു രാഘവൻ പൂജിതനായി. ഭ്രാതൃഭാര്യാസമന്വിതം രാജീവനേത്രനും പ്രീതി പൂണ്ടിടിനാൻ. ഹനുമൽ ഭരത സംവാദം. പിന്നെ മൂർത്തമാത്രം നിരൂപിച്ചത് ചൊന്നാൻ അനിലാത്മജനോടു രാഘവൻ.
ചെന്നയോധ്യാപുരം പ്രാപിച്ചു സോദരൻ തന്നെയും കണ്ടു വിശേഷമറിഞ്ഞു നീ വന്നിടുകെന്നുടെ വൃത്താന്തം പുനരൊന്നൊഴിയാതെ അവനോടു ചൊല്ലണം. പോകുന്ന നേരം ഗുഹനെയും ചെന്നു കണ്ടേകാന്തമായി അറിയിച്ചിടാവസ്ഥകൾ. മാരുതി മാനുഷ വേഷം ധരിച്ചു പോയി ശ്രീരാമവൃത്തം ഗുഹനെയും കേൾപ്പിച്ചു. സത്വരം ചെന്നു നന്ദിഗ്രാമം ഉൾപ്പൂക്കു ഭക്തനായിടും ഭരതനെ കൂപ്പിനാൽ പാതുകവും വച്ചു പൂജിച്ച നാരദം. ചേതസാരാമനെ ധ്യാനിച്ചു ശുദ്ധനായി സോദരനോടുമാ മാതൃജനത്തോടുമാതരപൂർവം ജടാവൽക്കലം പൂണ്ടു മൂലഫലവും പൂജിച്ചു കൃശാങ്കനായി ബാലനോടും കൂടെ വാഴുന്നതു കണ്ടു. മാരുതിയും ബഹുമാനിച്ചതേറ്റവും ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ എന്നു കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്നു മധുരമമ്മാറു ചൊല്ലിടിനാൻ. അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേ നിരാമയം കാണാം ഗുണനിധേ. സീതയോടും സുമിത്രാത്മജൻ തന്നോടു മാതരവേറും പ്രവങ്ക ബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബലൻ തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോൾ ഇവിടെ ഇറങ്ങും ദയാപരൻ. രാവണനെ കൊന്നു ദേവിയെയും വീണ്ടു ദേവകളാൽ അഭിബന്ധിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മാനസേ. ശോകവും തീർന്നു വസിക്കാമിനിച്ചിരം ഇഷ്ടമാകഞ്ഞ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു. സത്വരമശ്വസ്തനായ നേരം പുനരുദ്ധായ ഗാഠമായ ലിംഗനം ചെയ്തു. വാനരവീരശിരസി മുത പരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തിതു. ദേവോത്തമനോ നരോത്തമനോ ഭവാനേവമെന്നെ കുറിച്ചിത്ര കൃപയോട് ഇഷ്ടവാക്കുന്നതിനനുരൂപമായി തുഷ്ട്യാ തരുവതിനില്ല മറ്റേതുമേ. ശോകം മതിയ കളഞ്ഞ ഭവാനും ഞാൻ ലോകം മഹാമേരു സാഗം ധരികിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും. ചൊല്ലിടടോ രാമകീർത്തനം സൗഖ്യദം. മാനവനാഥനും വാനരന്മാരോടും കാനനെ സംഗമമുണ്ടായതെങ്ങനെ വൈദേഹിയെ കട്ടു കൊണ്ടുവാറെങ്ങനെ. യാതുധനാധിപനാകിയ രാവണൻ ഇത്തരം ചോദിച്ച രാജകുമാരനോടുത്തരം മാരുതപുത്രനും ചൊല്ലിനാൾ. എങ്കിലോ നിങ്ങൾ ചിത്രകൂടാചല തിങ്കൾ നിന്നാദി കലർന്നു പിരിഞ്ഞ നാൾ ആദിയായുള്ളോരവസ്ഥകളാദരമുൾക്കൊണ്ടു ചൊല്ലുന്നതുണ്ടു ഞാൻ. ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിടുക വന്നു പോൻ ദുഃഖവിനാശനം തപോനിധേ എന്നു പറഞ്ഞറിയിച്ചാനഖിലവും. മന്നവൻ തൻ ചരിത്രം പവിത്രം പദം ശത്രുക്കമിത്ര ഭൃത്യമാതൃവർഗവും ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാർ.